ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഞങ്ങൾ ഇന്നുള്ളത് ഇപ്പോ മേപ്പാടിയിലാണ്. ഞങ്ങള് എന്ത് ചെയ്യണമെന്ന് അറിയാണ്ട് വെറുതെ വീട്ടിലിരിക്കുന്നു. അപ്പോഴാണ് ഞങ്ങളുടെ സുഹൃത്ത് പോള് മേപ്പാടിയിലേക്ക് വരാൻ പറഞ്ഞ് വിളിച്ചു. അപ്പൊ ഞങ്ങളിത് അപ്പൊ മേപ്പാടിയിലെത്തി. ഓട്ടോയിലാണ് വന്നത്. ഞങ്ങളെ വണ്ടി ഇനി ഞങ്ങള് കൂടുതൽ ഓട്ടോറിക്ഷ തന്നെ ആയിരിക്കും ഞങ്ങള് യാത്ര. ഓട്ടോ ട്രിപ്പ്. അപ്പൊ എന്തായാലും ഞങ്ങള് കുറച്ച് ഇവിടെ കറങ്ങാൻ പറ്റിയ കുറച്ച് സ്ഥലങ്ങളുണ്ടെന്ന് പോള് പറഞ്ഞു. ജസ്റ്റ് ഒന്ന് പോവാ വരിക സൂപ്പർ ആയിക്കണ എന്തായാലും. അപ്പൊ എന്തായാലും നമുക്ക് വീഡിയോയിൽ കാണാം കേട്ടോ. ഞങ്ങള് ഇവിടെ മേപ്പാടി ഹൈസ്കൂളിന്റെയും വർക്ക്ഷോപ്പ് ബാക്കിലുണ്ട്. വർക്ക്ഷോപ്പിന്റെ ഫ്രണ്ടിലാണ് പോളിന്റെ വണ്ടി. ഇവിടെ എന്തോ പണിക്ക് കയറിയിട്ടുണ്ട്. അപ്പൊ കഴിഞ്ഞിട്ടുണ്ട്. അത് എടുക്കാൻ സ്പ്ലെൻഡർ വണ്ടി കാണിച്ചാ. വണ്ടി അടിപൊളി ആക്കിയിട്ടുണ്ട്. നോക്കാം. ഇതാണ് പോളിന്റെ വണ്ടി. പണിയൊക്കെ ഏകദേശം കഴിഞ്ഞിട്ട് ഇങ്ങനെ നിർത്തിയിട്ട് അപ്പൊ വണ്ടി ഞങ്ങൾക്ക് എടുക്കാൻ പറ്റില്ല. ബാറ്ററി ചാർജിങ്ങിന് ഇട്ടുകയായിരുന്നു. അതാണ് നമ്മളെ ഓൾഡ് വണ്ടിയാണ് കേട്ടോ. വലിയൊരു സ്ഥലത്തേക്കാണ് പോകുന്നത്. വെള്ളച്ചാട്ടം അപ്പൊ അവിടെ കാണാം. അതാ അവിടെ ഒരു സിപ്പ് ലൈൻ ഉണ്ട്. വലിയൊരു സിപ്പ് ലൈൻ തന്നെയാണ്. ഇവിടുന്ന് കുറച്ച് ദൂരമുള്ള സിപ്പ് ലൈനാണ്. പിന്നെ ഇവിടെ ടൂറിസ്റ്റൊക്കെ നിർത്തിയിട്ടിരിക്കണ്. പിന്നെ ഞാനും നമ്മൾ വണ്ടി ഡ്രൈവർ കുറച്ച് സീൻ റോഡാട്ടോ. ഒന്നാമത് പറയാൻ എടുക്കാൻ വയ്യ. പിന്നെ ഇവിടെ 900 കണ്ടി മെയിൻ സ്പോട്ടാണ് കേട്ടോ. റോങ് സൈഡ് ചങ്ങ റോങ് സൈഡാണ്. ധാരാളം ജേഴ്സി പശുക്കളെ ഇവിടെ കാണാനിടയുണ്ട്. സാധാ പശുക്കളാണ്. ഗായ്സ്, ഇപ്പൊ ഞങ്ങള് പുത്തുമല 3 കൊല്ലം മുമ്പ് ഉരുൾപൊട്ടിയ ആ ഒരു സ്ഥലത്ത് എത്തി. ഇത് നോക്കൂ, ഇതൊക്കെ ആ ഉരുൾപൊട്ടലിലുണ്ടായി വന്ന സ്ഥലങ്ങളാണ്. 3 കൊല്ലം മുമ്പ് ഇവിടെയാണ് പുത്തുമലക്കാർക്ക് ഏറ്റവും ദുരിതമേറിയ ഒരു കാലം കടന്നുപോയത്. ഇപ്പോൾ നമ്മളെ കൂട്ടത്തിലുള്ള പോളിൻ്റെ വീട് വരെ ഇവിടുന്ന് പോയിട്ടുണ്ട്. പിന്നെ ഏറ്റവും സന്തോഷകരമായ കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവർ ഇത്ര ഒരു 3 കൊല്ലത്തിന് ശേഷം ഇത് റിക്കവർ ചെയ്ത് എടുത്തിട്ടുണ്ട്. കാരണം ഗ്രൗണ്ട്, കുട്ടികൾ കളിക്കാനുള്ള ഗ്രൗണ്ട് വരെ ഇവിടെ പിന്നീട് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ഇവിടെയൊക്കെ നിറച്ചും വീടുകളായിരുന്നു. അപ്പോൾ ഉരുളൂട്ടി വന്ന സ്ഥലത്തൊക്കെ വീടുകളായിരുന്നു. പിന്നെ റോഡൊന്നും ഇല്ലായിരുന്നു. ഇപ്പോൾ റോഡൊക്കെ നിർമ്മിച്ചു. ഇപ്പോൾ കുറേ മാറ്റങ്ങളുണ്ടായി. ഏറ്റവും സങ്കടകരമായ ഒരു കാര്യം എന്ന് പറഞ്ഞതിൽ ഇപ്പോഴും 5 മൃതദേഹങ്ങൾ ഇതിൻ്റെ ഉള്ളിൽ പെട്ടുപോയിട്ടുണ്ട്. ഇപ്പോഴും അവരെ കിട്ടിയിട്ടില്ല. ഇപ്പൊ ഗായ്സ്, ഞങ്ങള് പോളിന്റെ വീട്ടിലെത്തി അല്ലേ. ഇവിടെ പറഞ്ഞെന്താ വെച്ചാല് നല്ല വൈൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പോളാണിപ്പോ എന്ത് വണ്ടി ഓടിക്കുന്നവനാണ്. പോളിനെ വെറുതെ ഓടിക്കാൻ പഠിച്ച പോള് സൂപ്പറായി പഠിച്ചു. കോഴിക്കോടൊക്കെ ഉണ്ട്. കോഴിന്റെ തറവാടാണ് കേട്ടത്. കോഴിക്കോടുണ്ട്, പക്ഷെ കോഴിനെ കാണില്ല. കിട്ടുന്ന പറഞ്ഞില്ലേ വൈൻ കിട്ടുന്നു. ആ വൈനുണ്ട്. പനങ്ങളിന്റെ ഒക്കെ ഒരു ടച്ചിങ്സ് ഒക്കെ അതിലൊന്നുമില്ല. ഇത് വൈറ്റ് നമ്മള് വാറ്റ് പോലെ ഉണ്ട്. ചാരായം പോലത്തെ ഒരു ഇത്, കള്ളു പോലെ. അതെ, അർജു കുടിച്ചിട്ടില്ല കേട്ടോ. മദ്യഗ്രി എനിക്ക് തന്ന്. അവൻ കുടിച്ചില്ല. എന്താണ് പെട്ടെന്ന് ഇത് ഓ ഭാവിയിലേ മദ്യം വിഷമാണ്. പറ 2 വാക്ക് ഇതിനോട് എതിരെ എന്താ പറയാറുള്ളത്? കുട്ടികൾക്കൊന്നും മേടിച്ചു കൊടുക്കരുത്. രണ്ടുകൂടി ഒരുമിച്ച് പോവല്ലോ. ഓക്കെ, ഞാനില്ലേ വൈന് ഇത് കണ്ണ് രണ്ടും എനിക്ക് കാണുന്നില്ല. നമ്മളിതില് കണ്ണാ ഞാൻ അമ്മിനെ ആള് മാറിപ്പോയാ. അപ്പൊ ഞങ്ങള് പുത്തുമലയിലെ പ്രധാന ടൂറിസ്റ്റ് പ്ലേസിലേക്ക് എത്തിയിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ വ്യത്യസ്തമായ ഒരു കുതിരനെ കണ്ടത്. വെള്ള കളറുള്ള നല്ല
റൂഹി എന്ന് പേരുള്ള കുതിര സവാരി ഉണ്ട് ഇവിടെ. 100 രൂപയാണ് ചാർജ് ചെയ്യണത്. പിന്നെ ഇതിൻ്റെ തൊട്ടപ്പുറം തന്നെ സിപ്പ് ലൈൻ ഉണ്ട്. ധാരാളം ടൂറിസ്റ്റുകൾ ഇവിടെ വന്ന് കാണിച്ചു തരാണ്. വണ്ടികളൊക്കെ വരിക്ക് നിർത്തിച്ചിട്ടുണ്ട്. ഇതാണ് സിപ്പ് ലൈന്. സിപ്പ് ലൈൻ എത്ര ചാർജ് ചെയ്യണ പോലെ? 300 രൂപയാണ് സിപ്പ് ലൈനിൽ ചാർജ് ചെയ്യണത്. ഇതിന് 6 വയസ്സായിട്ടോ. ഇതിന്റെ പേരെന്താ? റൂഹി പറഞ്ഞപ്പോ ഞാൻ വിചാരിച്ചു ബാഗ് പോണ്ടിക്കണ്ടോ കേട്ടോ. നല്ലതായിട്ട് കിട്ടും. നല്ല ഭംഗിയുണ്ടല്ലോ ഡിസൈൻ കാണാൻ. മുടിയൊക്കെ ഉണ്ട് ഡിസൈൻ. അത് തൊട്ട് നോക്കിയാന്ന്. ഇതിന് ഒരാൾ തൊടുമ്പോ മനസ്സിലാവുന്നുണ്ട് കേട്ടോ. അത് മളപ്പൊന്നും നടക്കൂല. ബ്ലോക്ക് ചെയ്യണ്ട നമ്മളെ കൈ. അങ്ങനെ അർജുൻ കുതിര സവാരിയിൽ കയറിയിരിക്കുകയാണ്. എന്തായാലും നോക്കാം നമുക്ക്. അവന്റെ ആഗ്രഹമാണ് കുതിരയിൽ ഒരു യാത്ര ചെയ്യണമെന്ന്. അപ്പൊ അത് അവൻ കയറിയിട്ടുണ്ട്. അതാ അർജുൻ. അർജുനത് അങ്ങനെ നല്ല രതീശ നല്ലാണ്. പാലൊക്കെ അങ്ങനെ അർജുൻ ഇതാ വന്നോണ്ടിരിക്കുന്നത്. പകുതിയൊന്നുമില്ല. ചെക്കൻ വന്നോണ്ടിരിക്കാണ്. ബാഹുബലിയെക്കാളും അങ്ങനെ ഇവിടുത്തെ എക്സ്പ്ലോർ ഒക്കെ ഞങ്ങൾ ചെയ്തു. അർജുൻ കുതിരപ്പുറത്ത് കയറി. അർജുന് എന്താ പറയാ, അടുത്ത് കേക്ക് പോളെ 4ാമത്തെ തവണ. ഇത് ഞാൻ ഒറ്റയ്ക്കല്ല ഓടിച്ച. കുതിരക്ക് ചെറിയ ശാരീരിക പ്രശ്നമുള്ള കൊണ്ട് ഏട്ടനുണ്ടായിരുന്നു. അതന്നെ സത്യം ഞാൻ പറയാം. ഇവനക്ക് കുതിര എന്താണ് രാമനെ ഓടിക്കാറില്ല. നല്ല എക്സ്പീരിയൻസ്. എല്ലാരും മസ്റ്റ് ട്രൈ ഐറ്റം. പക്ഷെ വേറെ പ്രശ്നം അങ്ങനെ പ്രതീക്ഷിച്ചു. പക്ഷെ ഇത് അങ്ങനത്തെ ഒരു ഇതല്ല. പിന്നെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ കുതിര വെള്ള കളർ. ഇതൊരു ക്യൂട്ടാ. ചെളിയായാലും എന്തെയും ഓടണം ശരിക്കും. കുതിരപ്പുറത്ത് ഓടണം. അങ്ങനെ പക്ഷെ ഇത് അങ്ങനല്ലത്. ഇതാണ് അടുത്ത സിപ്പ് ലൈന്. അത് നല്ലൊരു ലോങ് അല്ലേ? ആള് പോണതാ. ഒരു ആളെ വിടുന്നുണ്ട്. വളരെ നീളം കൂടിയ ഒരു സിപ്പ് ലൈൻ അത്. അടിപൊളി അല്ലേ? പറന്നു പോന്നതാ ചേച്ചി. സൂപ്പർ അല്ലേ? ഇപ്പോൾ അതിന്റെ പകുതി എത്തിയിട്ടേ ഉള്ളൂ. പറന്നു പോകുന്നുണ്ട് പക്ഷികളെ പോലെ. പോയി കഥം ഓക്കെ. അങ്ങനെ അടുത്തതായിട്ട് ഞങ്ങള് ഇവിടെ എവിടെയോ ഒരു ബംഗ്ലാവ് ഉണ്ട് പറഞ്ഞു. അപ്പൊ അതിലേക്ക് നടന്നുകൊണ്ടിരിക്കുക. നല്ല അടിപൊളി ഒരു കയറ്റം കയറിയിട്ട് അവിടെ മടുത്തു. അപ്പുറത്തെ വ്യൂ ഒന്ന് കാണിച്ചു. ഞങ്ങൾ ഇനിയും കയറ്റം കയറണം. അതുകൊണ്ടോ കണ്ണുകൊണ്ട് കാണുമ്പോ ഇതിനെക്കാട്ടി കുറച്ച് ഇതിപ്പോ കാണാണ്ട് എന്തിനാണ് ജീവിക്കുന്നത്? അതെ, വരൂ പുത്തുമലയിലേക്ക് വരൂ ഗായ്സ്. അതാ ബാക്കിയുള്ളവർ കുതിരപ്പുറത്ത് അങ്ങനെയൊക്കെ എണ്ണടിക്കാനുള്ള പൈസ കൊണ്ടാണ് നമ്മുടെ കേർക്ക് കുതിരപ്പുറത്ത് പറയടാ. നമ്മുടെ ആഗ്രഹങ്ങൾ സാധിക്കണം. ആഗ്രഹങ്ങൾക്ക് വേണ്ടി. അതെ, അപ്പൊ ആഗ്രഹങ്ങൾ സാധിക്കണം. എന്തായാലും സാധിക്കണം. യാത്ര ചെയ്യണം. ഇതെന്താണ്? ബാക്കിൽ ഞങ്ങൾ കാണുന്ന ഒരു സ്കൂളാണ്. ഇതിപ്പോ വർക്കിംഗ് അല്ല. ഇപ്പൊ പഠിത്തല്ല. ഇത് ഉരുളൂട്ടിന് ശേഷം ഇത് വർക്കിംഗ് അല്ല. ഇതാണ് ഗവൺമെന്റ് ഹൈസ്കൂൾ പുത്തുമല. ഹൈസ്കൂൾ അല്ലല്ലോ, യുപി സ്കൂളാ. ഗവൺമെന്റ് LP സ്കൂൾ പുത്തുമലാണിത്. ഇതിന് ശേഷം ഉരുൾപൊട്ടിയതിനു ശേഷം ഇവിടെ വർക്കിംഗ് അല്ല. ഞങ്ങൾ ചുറ്റും തേയിലത്തോട്ടം. ഭയങ്കര ചൂട്. ഇപ്പൊ പലതരം ജീവികളും ഇവിടെ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. ഇവിടെ ഒന്നും മെയിൻ്റെനൻസ് ഇല്ല തേയിലേക്ക്. കാരണം ഇവിടെ തേയില മൊത്തം കാട് പിടിച്ചിരിക്കണം കേട്ടോ. അതന്നെ, കാടിന്റെ പൊക്കത്തേക്ക് പോകണം. അവിടെ കാണാം, കണ്ടുമുട്ടാം, ഏറ്റുമുട്ടാം. സംഭവം അടുത്തേക്ക് നടന്നത്. ഏത്? എനിക്ക് ഷർട്ടിന്റെ ആവശ്യമില്ല. കാരണം നമുക്ക് ഒരുപാട് ഒന്നുമില്ല. അതുകൊണ്ട് പ്രശ്നമില്ല. തികച്ചും വ്യത്യസ്തമായ ഒരു രീതിയിലൂടെയാണ് ഞങ്ങൾ നടന്നു പോയത്. ഇത് മുമ്പിൽ നടക്കുന്നത് ഞങ്ങളുടെ ബാർബർ പോൾ. അതന്നെ, ഇത് അവിടെ കാണുന്നത് കാറ്റാടിയാണ്.
കാറ്റാടിയിലാണ് ഇവർ മുളക് നടന്നത്. അതും കുരുമുളകല്ല, കുരുമുളകാണ്. ഇവിടുത്തെ ഒന്ന് തേയിലേക്ക് യാതൊരു മെയിനിട്ടില്ല, ഒക്കെ കാടും പുല്ലും കയറി നാശരിക്കുകയാണ്. മൊത്തം മലകളാട്ടോ, ഫുൾ മലകൾ. ഞങ്ങൾ വീണ്ടും വീണ്ടും ഹൈറ്റ് കൂടി വരിക. ഇതിന് ഇവിടെ മൊത്തം മലകളാണ്. അതുകൊണ്ടാണ് ഇവിടെ പുത്തുമല എന്നുള്ള പേര് എന്നാണ് ഇപ്പോൾ പറയുന്നത്. കാരണം ചുറ്റും മലയാ, കുന്ന് ചുറ്റും. എന്നാലും മേളത്തെ വ്യൂ എന്തായാലും കാണാനുള്ള ആകാംക്ഷയിലാണ് ഞങ്ങൾ. ഒട്ടും പ്രതീക്ഷിച്ചിട്ടില്ല. അതെ, വെറുതെ മേപ്പാടിക്ക് വന്നു, പോളിനെ കണ്ടപ്പോൾ വിചാരിച്ച് ഒന്ന് പോളിൻ്റെ ട്രിപ്പ് പോകണം. അത് വിജനമായ വഴിയാട്ടോ, കള്ളും മുള്ളും മേസ്തിരികളൊക്കെ ഉള്ളു. അപ്പോൾ മേലെന്ന് കാണാം. ആ മടുത്തൂലേ. ഒരു ഗസ്റ്റ് വന്ന് നിൽക്കുന്നുണ്ട് ഫ്രണ്ടിൽ, നോക്കട്ടെ. ഞങ്ങളിങ്ങനെ നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് ഫ്രണ്ടിൽ ഇതാ ഒരു ഗസ്റ്റ് പോകണ്ടെന്നാണ്. അവിടെ കാറ് എത്തിയില്ലേ മോളെ, എത്തിന്നാണ് പോള് പറയണത്. ഇനി മേലെ എത്തിയിട്ട് കാണാം. നല്ല വിജനമായ ഇവിടെ എന്താ പറഞ്ഞ ഒരു ബംഗ്ലാവ് ഉണ്ടെന്ന് അവർ പറഞ്ഞത്. അതായത് സായിപ്പന്മാരെ കാലത്ത് ഉണ്ടാക്കിയ ഒരു പിന്നെ ബ്രിട്ടീഷാണ് അവരെ കാലത്ത് ഉണ്ടാക്കിയ ഒരു ബംഗ്ലാവ് ഉണ്ട്. എനിക്ക് ചൂടെടുത്തിട്ട് ഞാൻ അതൊക്കെ ഒരു പേരും ചൂടാ. എൻ്റെ വന്നടവേ ഇത്ര കാലം നടന്നറിയോ. നല്ല നടന്നിട്ടുണ്ട്. പക്ഷെ ഉണ്ടല്ലോ, നടന്നതിനൊക്കെ ഭയങ്കര മുതലോട്ടോ, അടിപൊളി സംഭവം. അംജദ് വെറുതെ ചോടുന്നുണ്ട്. അപ്പോ നമുക്ക് ആ അതെന്തായാലും ആ ബംഗ്ലാവ്, ബ്രിട്ടീഷ് ബംഗ്ലാവ് ഒന്ന് കാണണം. നല്ല പിക്ചേഴ്സ് ആണ് പറഞ്ഞത്, അടിപൊളി പിക്ചേഴ്സ് ആണ് പറഞ്ഞത്. പിക്ചർ പോളിനോട് നിന്നു. ഇത് പിക്ചർ പോയിട്ട് കാണാം, പിക്ചർ കാണാം. അങ്ങനെ പോള് പറഞ്ഞ ബംഗ്ലാവിലേക്ക് ഞങ്ങൾ എത്തി. ഇതാണ് ആ ഒരു ബംഗ്ലാവ്. കുറേ ഗസ്റ്റുകൾ വന്നിട്ടുണ്ട്, വണ്ടികളൊക്കെ ഉണ്ട്. ഞങ്ങൾ ഇതിൻ്റെ ഉള്ളിൽ കയറാനുള്ള അനുവാദം ചോദിക്കാൻ ഞങ്ങളെ കൂടെ ഉണ്ട് മറ്റൊരു വ്യക്തിയുണ്ട്, പോളിൻ്റെ കൂട്ടുകാരൻ. അങ്ങോട്ട് പോയിട്ടുണ്ട്, അപ്പോൾ വിളിക്കും. അപ്പോൾ ഞങ്ങൾക്ക് ഇവിടെയൊക്കെ ചുറ്റി കാണാനുള്ള അനുവാദം കിട്ടി. അനുവാദം ചോദിക്കാണ്ട് കയറുന്നതൊരു മോശമല്ലേ. വലിയൊരു ബംഗ്ലാവ് കേട്ടോ ഇത്, വിചാരിച്ചു നോക്കിയല്ല. കണ്ണമ്മ ഫോട്ടോ എടുക്കുന്നുണ്ട്. ഇവിടെ സായിപ്പന്മാരുടെ കെട്ടിയാണെന്ന് നമുക്ക് കണ്ടാ പറയൂട്ടോ. എങ്ങനെ സായിപ്പന്മാരെ കെട്ടിയാണെന്നേ, ബ്രിട്ടീഷുകാരെ കെട്ടിയാണെന്ന് നമ്മൾ ഇതിന്റെ ഈ ഒരു സിസ്റ്റമാറ്റിക് കണ്ടിട്ടുണ്ടെങ്കിൽ പറയും. കാരണം അതുപോലെ എന്തൊക്കെ ക്രമീകരിച്ചിട്ടുള്ളത്. കുറേ റൂംസ് അവൈലബിൾ ആണ് ഇവിടെ. പെർ ഹെഡ് എത്രയാണെന്ന് ചോദിച്ചിട്ട് ഞങ്ങൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. നല്ല വ്യൂവും കാര്യങ്ങളും ഉണ്ട് ഇവിടുന്ന്. പിന്നെ അതാണുള്ളൊരു ബുദ്ധിമുട്ട്. വണ്ടി കൊണ്ട് സുഖമാണ് കേട്ടോ. പിന്നെ തീരെ പ്രതീക്ഷിക്കാതെ കൊണ്ട് വണ്ടി എടുക്കാനൊന്നും പറ്റിയില്ല. പക്ഷെ വണ്ടി ഉണ്ടെങ്കിൽ സുഖം കേട്ടോ. നല്ല റോഡുണ്ട് ഇവിടെ, കുറച്ച് കട്ടറാണെന്നുള്ളൂ. അടിപൊളി അതന്നെ. ഇപ്പൊ ഇതിന്റെ പ്രൈസും എന്താ സ്ഥിതി, റെന്റും കാര്യങ്ങളൊക്കെ അന്വേഷിച്ചിട്ട് ഞങ്ങൾ അറിയിക്കാം. ഡിസ്ക്രിപ്ഷനിൽ ഞങ്ങൾ കൊടുക്കാം. ഗൈസ്, ഇവിടെയാണ് ഫുഡ് കഴിക്കാനുള്ള ഒരു പ്ലേസ് ആയിട്ട് അവർ സജ്ജമാക്കിയിട്ടുള്ളത്. ഇതിൽ നല്ല രീതിയിൽ തന്നെ അത് ക്രമീകരിച്ചിട്ടുണ്ട്. ഗൈസ്, അടിപൊളി റിസോർട്ട്. ഇതിലെ ബംഗ്ലാവ് റിസോർട്ടല്ല, ബംഗ്ലാവ്. ചെറിയ എന്താണ് അതിന് പറയുന്നത്, ആ റൂംസിന് എന്താ പറയുന്നത്, ടെന്റ് പോലത്തെ എ ഫ്രെയിം റൂംസ് അങ്ങനെ പറഞ്ഞത്. 180 എൻ്റെ ദിവസം ഒരാൾക്ക്. അതാണ് പെർ ഹെഡ് എന്നൊക്കെ പറഞ്ഞവർ എന്താണ് സംഭവം. അപ്പോൾ എന്തായാലും ഞങ്ങൾ ഇവിടുന്ന് പോവുകയാണ്. ഞങ്ങൾക്ക് ഇവിടെ അടുത്തൊരു മല കയറാൻ പറഞ്ഞു, പോള് സന്ദർശിക്കാണ്ട്. അതന്നെ. എന്തായാലും അടിപൊളി റിസോർട്ടാണ്, വന്നു ആസ്വദിച്ചോളൂ. നല്ല വ്യൂ ഉണ്ട് ഇവിടുന്ന് തന്നെ.
വന്നോളൂ കേട്ടോ, അടിപൊളി സ്ഥലം, സൂപ്പർ. സൂപ്പർ സ്ഥലം. കണ്ണൻ ഇപ്പോഴും ഫോട്ടോ എടുക്കുന്നത് കഴിഞ്ഞിട്ടില്ല, അവിടെ ഫോട്ടോ എടുത്തുകൊണ്ടിരിക്കുകയാണ്. കാണാം, കാത്തിരിക്കാം. ഹലോ ഗായ്സ്, അപ്പോൾ ഇന്നത്തെ ഞങ്ങളുടെ പ്രയത്നങ്ങളൊക്കെ കഴിഞ്ഞിരിക്കുകയാണ്. ഞാൻ അടുത്ത ഇനി കുറച്ച് നെക്സ്റ്റ് വീക്കറ്റ് ഇനി പോളിന്റെ ഫുൾ സ്ഥലം അതന്നെ കൊറേ സ്ഥലങ്ങൾ ഇനിയും ഇവിടെ കാണാനുണ്ട്. തന്നെ നമ്മൾ കുറെ വീഡിയോ ചെയ്യുന്നുണ്ട്. ഇവിടെ 2-3 സ്ഥലങ്ങളിൽ മാത്രമേ പോയിട്ടുള്ളൂ. സൂപ്പറായിട്ടുള്ള സ്ഥലങ്ങൾ ഒരുപാട് വരാനേ തോന്നണില്ല. വരാൻ തോന്നില്ല, ഇവനിവിടെ നിർത്തിയിട്ട് പോവാണ്. വരണ്ട, ഞങ്ങൾ പോട്ടെ. അപ്പൊ എന്തായാലും ഇവിടെ ഇനി ഞങ്ങൾ ഒരു വട്ടം കൂടി ഇങ്ങോട്ട് എന്തായാലും മൊത്തം എക്സ്പ്ലോർ ചെയ്യാൻ ഞങ്ങൾ വരും തീർച്ചയായും. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്. അപ്പൊ ഇനി വരുന്നവരെ അടുത്ത വീട്ടിൽ കാണുന്നവരെ എല്ലാവർക്കും ഗുഡ് ബൈ.